ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് നമുക്ക് ഈ ഒരു ഇഫ്താറിന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു സ്നാക്സ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ സാധാരണ പൂരിക്കെല്ലാം കുഴക്കുന്നത് പോലെ കുഴച്ചിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുക കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നല്ല പോലെ സോഫ്റ്റായി കിട്ടുമ്പോഴത്തേന് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 സവോള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സവോള നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ക്യാപ്സിക്കമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1/2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ട് ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പിച്ചി കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ സോയാ സോസും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയതിന് ശേഷം അതിലേക്ക് 2 സ്ലൈസ് ചീസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി 2 മിനിറ്റ് സമയം നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അങ്ങനെ നല്ല പോലെ ചീസെല്ലാം ഒന്ന് മെൽട്ടായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള ഫില്ലിങ് റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇതൊന്ന് മാറ്റി തണുത്ത് കിട്ടുമ്പോഴത്തേന് നമ്മളെ മാവ് എന്തായി നോക്കുക. അപ്പോൾ നമ്മളെ മാവ് നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് 3 വലിയ ഉരുളകളാക്കിയിട്ട് നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം കേട്ടോ. ഈ രീതിയിൽ 3 വലിയ ഉരുളകളാക്കി വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് പൊടിയിട്ടിട്ട് എത്ര വലുതാക്കി നമുക്ക് പരത്താൻ പറ്റുമോ അത്രത്തോളം വലുതാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു മൂടി വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നാക്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അതല്ലാണ്ട് നമ്മൾ ഓരോന്നായിട്ട് പരത്തിക്കൊണ്ട് നിന്നാൽ നമ്മളെ സമയം ഒത്തിരി നമുക്ക് വേസ്റ്റ് ആകും. ഇതാ ഈ രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ തന്നെ കനം കുറച്ച് വേണം നമ്മൾ ഇത് പരത്തിയെടുക്കാനും. ഇതാ ഈ രീതിയിൽ ഒന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ചീസി ഫില്ലിംഗ് ഉണ്ടല്ലോ അതൊന്ന് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വിരൽ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു ഫോക്ക് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്നാക്സ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ഷേപ്പിൽ നമുക്ക് റെഡിയായി കിട്ടും. ഈ രീതിയിലുള്ള അച്ചെല്ലാം നമുക്ക് കിട്ടും. ആ ഒരു അച്ചിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതാ ഈ രീതിയിൽ അടിപൊളി ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ചേറെ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്നാക്സ് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്നിട്ട് മുക്കി പൊരിച്ചെടുക്കുക. നല്ലപോലെ ഡീപ് ഫ്രൈ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം നല്ലപോലെ ഹൈയിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. 2 സൈഡും നല്ല പോലെ തന്നെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവർക്ക് നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള കളറിലായി കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊന്ന് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിത്. ഈ ഒരു ഇഫ്താർ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.